നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സുധാകരനെതിരെ അതിജീവിതയുടെ മൊഴിയില്ല. വിളിപ്പിച്ചത് പോക്സോ കേസിലല്ലെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കി. പത്തനംതിട്ടയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ കൂട്ടത്തല്ല്. ഒരാൾക്ക് കുത്തേറ്റ് നാലു പേർക്ക് പരിക്ക്. മോദിയിലും നിയമവ്യവസ്ഥയിലും വിശ്വാസം. സാക്ഷി മാലിക്കിനും ഭർത്താവിനുമെതിരെ ബബിത. സംസ്ഥാനത്ത് എലിപ്പനി ബാധിച്ച് ഒരാൾ കൂടി മരിച്ചു. പോക്സോ കേസിൽ ആജീവനാന്തം കഠിന തടവ് ശിക്ഷിക്കപ്പെട്ട പുരാവസ്തു തട്ടിപ്പ് കേസ് പ്രതി മോൺസൺ മാവുങ്കൾ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന സമയത്ത് KPCC പ്രസിഡന്റ് കെ സുധാകരൻ സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തലിന് പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ തള്ളി ക്രൈംബ്രാഞ്ച്. പോക്സോ കേസിൽ സുധാകരനെ ചോദ്യം ചെയ്യുമെന്ന് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന ആരോപണം തള്ളിയാണ് ക്രൈംബ്രാഞ്ച് രംഗത്തെത്തിയത്. സുധാകരനെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയത് തട്ടിപ്പ് കേസിൽ മാത്രമാണെന്ന് ക്രൈംബ്രാഞ്ച് വിശദീകരണം. നിലവിൽ അതിജീവിതയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു മഴ സുധാകരനെതിരെയില്ല. ചോദ്യം ചെയ്യലിൽ സുധാകരനെതിരായ എല്ലാ ആരോപണങ്ങളിലും വ്യക്തത വരുത്തും. മോൺസൺ മാവുങ്കൽ ഒന്നാം പ്രതിയും കെ സുധാകരൻ രണ്ടാം പ്രതിയുമായ കേസിലാണ് ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയത്. പോക്സോ കേസിലല്ല സുധാകരനെ ചോദ്യം ചെയ്യുന്നതെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കി. പത്തനംതിട്ട നഗരത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ കൂട്ടത്തല്ല്. ഒരാൾക്ക് കുത്തേറ്റു. ബംഗാൾ സ്വദേശി ഗിത്തുവിനാണ് കുത്തേറ്റത്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഗിത്തുവിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. സംഘർഷത്തിൽ നാലു പേർക്ക് പരിക്കുണ്ട്. ഇവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉച്ചയ്ക്ക് ഒന്നരയോടെ കൂടിയാണ് സംഭവം. ഒരുമിച്ച് താമസിക്കുന്നവർ ചേരിതിരിഞ്ഞ് തമ്മിൽ തല്ലുകയാണെന്നാണ് വിവരം. മരക്കഷ്ണം കൊണ്ടടിക്കുകയും പിന്നാലെ കത്തിയെടുത്ത് കുത്തുകയുമായിരുന്നു. ന്യൂഡൽഹിയിലെ ജന്തർ മന്ദിറിൽ ഗുസ്തി താരങ്ങൾക്ക് ആദ്യമായി പ്രതിഷേധം നടത്താൻ അനുമതി വാങ്ങിയത് BJP നേതാവ് കൂടിയായ ഗുസ്തി താരം ബബിത ഫോഗട്ട് ആണെന്ന് സാക്ഷി മാലിക്കിന്റെയും ഭർത്താവ് സത്യവർത്ത് ഖടിയാന്റെയും പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബബിത രംഗത്ത്. ഇരുവരും കോൺഗ്രസിന്റെ കയ്യിലെ കളിപ്പാവകളാണെന്ന് ബബിത ഫോഗട്ട് വിമർശിച്ചു. സമരത്തിന് അനുമതി വാങ്ങിയത് താനാണെന്ന് വ്യക്തമാക്കി സാക്ഷിയും ഭർത്താവും വീഡിയോയിൽ പ്രദർശിപ്പിച്ച കത്തിൽ തന്റെ പേരോ ഒപ്പോ ഇല്ലെന്ന് ബബിത ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലും രാജ്യത്തെ നിയമവ്യവസ്ഥയിലും വിശ്വാസമുണ്ടെന്ന നിലപാട് തന്നെയാണ് തനിക്ക് അന്നും ഇന്നും ഉള്ളതെന്ന് ബബിത വിശദീകരിച്ചു. സംസ്ഥാനത്ത് എലിപ്പനി ബാധിച്ചു ഒരാൾ കൂടി മരിച്ചു. പത്തനംതിട്ട കോമൺചിറ സ്വദേശിനിയായ സുജാതയാണ് മരിച്ചത്. കഴിഞ്ഞ 3 ദിവസമായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളിയാണ് സുജാത. പത്തനംതിട്ടയിൽ ഒരാഴ്ചക്കിടെയുള്ള 3-ാമത്തെ എലിപ്പനി ബാധിച്ചുള്ള മരണമാണിത്. സംസ്ഥാനത്ത് കാലവർഷം ആരംഭിച്ചതോടെ എലിപ്പനിയും ഡെങ്കിപ്പനിയും വ്യാപകമാവുകയാണ്. കഴിഞ്ഞ 2 ആഴ്ചക്കിടെ ജില്ലയിൽ 10 പേർക്ക് എലിപ്പനിയും 80 പേർക്ക് ഡെങ്കിപ്പനിയും സ്ഥിരീകരിച്ചു. നിലവിൽ H1N1 പനി ബാധിച്ച് 17 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. 2 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലോകത്തെവിടെ നിന്നും നാട്ടിലെ വാർത്തകൾ അറിയുവാനായി കൊട്ടാരക്കര മീഡിയ എന്ന YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.